हरे कृष्णा माता जी। प्रणाम माता जी। ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. തുടങ്ങാം മാതാജി. ഹരേ കൃഷ്ണ. തുടങ്ങിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ് ഇസ്കോൺ മാംഗ്ലൂർ ടെമ്പിളിൽ നിന്ന് സൺഡേ സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. നമനിഷ്ഠ പ്രഭുവിനും ഗുരുപരമ്പരയ്ക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ശ്രീകൃഷ്ണ രസായനം നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള വലിയ ഔഷധം എന്നാണ്. പ്രാർത്ഥനയിലൂടെ നമുക്ക് തുടങ്ങാം. ഓം അജ്ഞാനതിമിരന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയ ഉന്മീലിതം येन तस्मै श्री गुरुवे नमः. श्री गुरु चैतन्य मनोभीष्टं स्थापितं येन भूतले स्वयं रूपं कदा मह्यं ददाति स्वपदाधिकं. वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवं सारु श्रीरूपं सग्रजातं सहगण रघुनाथं वितं तं सजीवं सद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्य देवं श्री राधा कृष्ण पदं सहगण ललिता श्री विशाखं विदंश. ओम नमः विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताक स्वामिने नामिने. नमः आचार्यपदाय निताय कृपादाय इने गौरकथादामताय नगरग्रामतारिणे. ओम नमः विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिने नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषाय शून्यवादी पाश्चात्य देशकारिणे. नमो महावदनाय कृष्ण प्रेम पदाय ते कृष्णाय कृष्ण चैतन्य नामने गौरतिसे नमः. हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोवेश गोपिका कांद राधा कांद नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावने श्री वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर शिवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ വിഷയം ശ്രീകൃഷ്ണ രസായനം നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഔഷധമാണ്. നമുക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭു എഴുതിയ ശിഷ്ടാഗത്തിൽ നിന്ന് ഈ ഒരു ശ്ലോകത്തിൽ നിന്ന് തുടങ്ങാം. അത് ശ്ലോകം ഇതാണ്: ചേതോദർപ്പണമാർജനം ഭവമഹാദവാഗ്നിർവാപണം ശ്രേയാ കൈരാവചന്ദ്രികാ വിതരണം വിദ്യാവധൂ ജീവനം ആനന്ദാംബുധിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാ സുദാദനം സർവാത്മാ സ്നപനം പരം വിജയത്തെ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഈ ശ്ലോകത്തിൽ കൂടെ ചൈതന്യ മഹാപ്രഭു നമ്മളോട് ഈ ശ്രീകൃഷ്ണ സങ്കീർത്തനത്തിലൂടെ നമ്മുടെ ഹൃദയത്തിലെ വർഷങ്ങളായി അല്ലെങ്കിൽ ജന്മങ്ങളായി അടിഞ്ഞുകൂടിയിരിക്കുന്ന പൊടിപ്പടങ്ങളെ മാറ്റി നമ്മുടെ മനസ്സിനെ എന്താണ് ഒരു കണ്ണാടി പോലെ ആക്കും എന്നാണ് പറയുന്നത്. ചന്ദ്രനെ പോലെ നമ്മുടെ മനസ്സിനെ ചൈതന്യമൃതവും ശാന്തവും ആക്കും. നമ്മുടെ അജ്ഞാനത്തെ മാറ്റി ഒരു നവവധുവിനെ പോലെ ജ്ഞാനത്തിലൂടെ നമ്മുടെ ജീവിതം ഉല്ലാസമതമാക്കും. ജ്ഞാനം ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഉല്ലാസമതമാകും. അപ്പൊ അതെങ്ങനെയുള്ള ജീവിതമായിരിക്കും? ഒരു നവവധുവിനെ പോലെ. എങ്ങനെയാണ് ഒരു നവവധു? നവവധു എന്ന് പറയുമ്പം നമ്മൾ ഉല്ലാസമതിയായി ഉത്സാഹത്തോടെ ജീവിക്കുക. നമ്മളുടെയൊക്കെ മിക്ക ജീവിതങ്ങളിലും അങ്ങനെയല്ല ഇപ്പൊ നടക്കുന്നത്. അപ്പോ അതിന് എന്തിന്റെ കുറവാണ്? നമുക്ക് സങ്കീർത്തനത്തിന്റെ കുറവാണ്. അപ്പം സർവാത്മ സ്നപനം പരം വിജയത്തെ ശ്രീകൃഷ്ണ സങ്കീർത്തനം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ പ്രാർത്ഥനയുടെ പൊരുൾ? എല്ലാ ജീവിത പ്രശ്നത്തിന്റെ മരുന്ന് എന്ന് പറയുന്നത് കൃഷ്ണ നാമജപമാണ്, കൃഷ്ണ രസായനമാണ്. അത് നമ്മൾ ശ്രവണത്തിൽ കൂടെ കീർത്തനങ്ങളിൽ കൂടിയും കുടിക്കണം എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു നമ്മളോട് പറയുന്നത്. കൃഷ്ണനാമം ജപിക്കുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്നാണല്ലോ. അപ്പോ അതിന്റെ അർത്ഥം എന്താണ്? ഓ ഭഗവാന്റെ ശക്തി സ്വരൂപമേ രാധാറാണി, ഓ കൃഷ്ണ ഭഗവാനെ, അവിടുന്ന് രണ്ടുപേരും എന്നെ സംരക്ഷിക്കുകയും അവിടുത്തെ സേവനത്തിൽ എന്നെ എപ്പോഴും ഏർപ്പെടുത്തുകയും ചെയ്യണമേ എന്നാണ് പ്രാർത്ഥനയോട് നമ്മൾ പറയണത്. കൃഷ്ണ എന്ന നാമത്തിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് കരകയറാൻ പറ്റും. എല്ലാവരും കുലശേഖര രാജാവിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
എല്ലാരും കേട്ടിട്ടുണ്ടോ കുലശേഖര രാജാവിനെ പറ്റി? ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് പറയുള്ളൂ. കേട്ടിട്ടുണ്ട് മാതാജി, കേട്ടിട്ടുണ്ട്. ഇല്ല മാതാജി. കുലശേഖര രാജാവ് ഭഗവാന്റെ ദിവ്യ ദർശനം കിട്ടിയതിനു ശേഷം രാജ്യഭരണം മന്ത്രികളെ ഏൽപ്പിച്ച് സന്യാസി ജീവിത യാത്രയിലേക്ക് തിരിച്ചു. അദ്ദേഹം ശ്രീരംഗം എന്ന അമ്പലത്തിൽ വെച്ചാണ് മുകുന്ദമാല സ്തോത്രം രചിച്ചത്. എല്ലാരും കേട്ടിട്ടുണ്ടല്ലോ മുകുന്ദമാല സ്തോത്രം, അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേട്ടിട്ടുണ്ടോ മുകുന്ദമാല? കേട്ടിട്ടുണ്ട് മാതാജി, കേട്ടിട്ടുണ്ട്. അതില് ഒരു 37-ാം ശ്ലോകത്തിൽ അദ്ദേഹം പരാമർശിക്കുന്നത് ഇതാണ്: ഇതം ശരീരം പരിണാമപേശലം പതാതി അവശ്യം സർവ സന്ധി ജരാജരം കിം ഔഷധം രേച്ചസി മൂഢ ദുർമതേ നിർമയം കൃഷ്ണ രസായനം പിബ. അതിൽ എന്താണ് ഇതിന്റെ അർത്ഥം? ഈ ശരീരം ഓരോ ക്ഷണം നമ്മളുടെ എന്താണ് മാറ്റത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലല്ലേ? നമ്മൾ എന്നും കൊച്ചിലെ നമ്മൾ ജനിച്ച പോലെയാണോ ഇപ്പൊ ഇരിക്കുന്നത്? അല്ലല്ലോ, അല്ല. അപ്പൊ അതായത് വാർദ്ധക്യത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ സന്ധികളും വേദനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ എന്ത് മരുന്നാണ് മൂഢ നീ അന്വേഷിക്കുന്നത് എന്നാണ് കുലശേഖര രാജാവ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നീ കൃഷ്ണരസായനം കുടിക്കുക, എന്നിട്ട് ആഴത്തിൽ കൃഷ്ണരസായനത്തിൽ മുങ്ങുക എന്നാണ് കുലശേഖര വർമ്മ രാജാവ് ഈ ശ്ലോകത്തിൽ കൂടെ പരാമർശിക്കുന്നത്. വാർദ്ധക്യത്തിൽ മരുന്നുകളിൽ മാത്രം അഭയം തേടുന്ന മൂഢരായ വൃദ്ധരെ ഇവിടെ കുലശേഖര രാജാവ് ഈ രസായനം ജീവിതാരംഭം മുതലേ കുടിച്ചു തുടങ്ങൂ എന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ വേദശാസ്ത്രങ്ങളും നിർദ്ദേശിക്കുന്നതും ഇതാണ്. അതിന് സാധിച്ചിട്ടില്ലാത്തവർ അവസാന കാലഘട്ടങ്ങളിലെങ്കിലും തീർച്ചയായും അത് കുടിച്ചിരിക്കണം എന്നാണ് കുലശേഖര രാജാവ് ഇവിടെ പരാമർശിക്കുന്നത്. എങ്കിലും ഇത് അപ്രകാരം നമ്മൾക്ക് എന്താണ് അതിൽ കിട്ടുന്നത്? ഈ രസായനം കുടിക്കുന്നതോടെ നമുക്ക് ജനന മരണങ്ങളുടെ ആവർത്തനങ്ങളിൽ നിന്ന്, രോഗത്തിൽ നിന്ന് നമുക്ക് ശമനം നേടാം. നമ്മൾ യൗവനകാലം ഒരു കണ്ണുപൊട്ടനെ പോലെയാണ് നമ്മൾ ജീവിച്ചു തീർക്കുന്നത്, അല്ലേ? ഒരു ബദിരനെ അല്ലെങ്കിൽ കണ്ണുപൊട്ടനെ പോലെ ആണ് നമ്മൾ കഴിച്ചു കൂട്ടുന്നത്. നമുക്ക് അറിയുന്നില്ല, നമ്മൾ മുന്നോട്ട് വരുന്ന ഓരോ വാർദ്ധക്യത്തെയും രോഗത്തെയും പറ്റിയുള്ള വിചാരം നമുക്കില്ല. ഇല്ലാതെ നമ്മളൊക്കെ എല്ലാവരും പറയുമല്ലോ, ചെറുപ്പം അടിച്ചു പൊളിച്ച് ജീവിക്കണം, അങ്ങനെയാണ് മിക്ക ആൾക്കാരും നമ്മളോട് പറയാറ്. പക്ഷെ നമ്മൾ അറിയുന്നില്ല, നമ്മൾ 4 ഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ ഇത് കടന്നു പോകുന്നത്. എന്തൊക്കെയാണ്? ഒരു ജനനം കിട്ടിക്കഴിഞ്ഞാൽ ബാല്യം, പിന്നെ യൗവനം, പിന്നെ കൗമാരം, പിന്നെ വാർദ്ധക്യം. ഭൗതിക ലോകം നമ്മളോട് പറയണ എന്താണ്? നമ്മൾ യൗവനത്തിൽ അടിച്ചു പൊളിക്കുക, എത്രയും സന്തോഷിക്കാൻ പോവുക, അത്രയും സുഖിക്കുക എന്നൊക്കെയാണ് നമ്മളെ മിത്രങ്ങൾ നമ്മളോട് പറയണത്. പക്ഷെ അങ്ങനെയല്ല. ഒരു ജന്മമേ ഉള്ളൂ, അതുകൊണ്ട് രസിച്ച് ജീവിക്കൂ എന്നാണ് നമ്മളെ പലരും നിർദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ അറിയുന്നില്ല, നമ്മൾ എത്ര ജന്മങ്ങളായി ഈ മനുഷ്യ സൃഷ്ടിയിൽ യൗവനം വെറുതെ നമ്മൾ വെറുതെ കളഞ്ഞു കുടിച്ചിരിക്കുകയാണ്. പക്ഷെ ആധ്യാത്മിക ജ്ഞാനം നമ്മളെ അറിയിക്കുന്നു, നമ്മൾ വൃഥാ വിഷമമായ ഭൗതിക ജീവിതമാണ് നയിക്കുന്നതെന്ന്. നമ്മൾ വിചാരിക്കുന്നു മധുരമായ സൗഭാഗ്യ ജീവിതമാണ് നമ്മൾ ഇതിൽ കൂടെ ജീവിക്കുന്നത് എന്നുള്ളത്. നമ്മളിപ്പം ഒരു ഒട്ടകത്തിനെ പറ്റി പറയാം. ഒട്ടകം എങ്ങനെയാണ്? മുള്ളുചെടികളാണ് കഴിക്കുന്നത്. പക്ഷെ മുള്ളുചെടികൾ കഴിക്കുന്ന കൂട്ടത്തിൽ ഒട്ടകം സ്വന്തം ചോരയും കൂടി കുടിക്കുന്നു എന്നും ഒട്ടകം അറിയുന്നു. അതുപോലെയാണ് നമ്മളുടെ ജീവിതം. പക്ഷെ വാർദ്ധക്യത്തിൽ നാം അതിന്റെ സത്യം അറിയുന്നു. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ദുർബലമായി കൊണ്ടിരിക്കുകയാണ്. ശരീരം ഒടിഞ്ഞും ക്ഷയിച്ചും കൊണ്ടിരിക്കും. കുലശേഖര രാജാവ് ഈ ശ്ലോകത്തിൽ കൂടെ നമ്മളെ അറിയിക്കുകയാണ്. നമ്മൾ ഈ അവസ്ഥയെ കൂടെ നമ്മൾ മനസ്സിലാക്കുന്നു, ഭക്തിയുടെ ഒരു കണിക പോലും നമുക്ക് ബാലൻസ് ഇല്ലാതെ നമ്മൾ ജീവിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭൗതികമായ ബാങ്ക് ബാലൻസ് അല്ല നമ്മൾ നോക്കേണ്ടത്. ഭക്തിയുടെ ബാങ്ക് ബാലൻസ് ആണ് നമ്മുടെ ഈ വൃദ്ധാവസ്ഥയിൽ നമ്മളെ സഹായിക്കുന്നത്. എന്റെ ഈ അവസ്ഥയിൽ നിന്നും ഭഗവാനെ മാത്രമേ സഹായിക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. 40,000 തേളുകൾ, സ്കോർപ്പിയൻസ് കടിക്കുന്ന വേദനയാണ് മരണം എന്ന് പറയുന്നു. പക്ഷെ മരിച്ചവരാരും നമ്മളോട് വന്ന് പറയുന്നില്ല ഇതൊന്നും. പക്ഷെ അജാമിളൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പം അജാമിളൻ ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് അദ്ദേഹം എങ്ങനെയാണ് ജീവിതം നയിച്ചത്? അദ്ദേഹം ജീവിതത്തിൽ പാപകർമ്മങ്ങൾ ചെയ്താണ് ജീവിച്ചിരിക്കുന്നത്. എന്നാൽ മരണക്കിടക്കയിൽ വേദന കൊണ്ട് പുളയുമ്പോൾ അദ്ദേഹം എന്താണ് പേര് വിളിച്ചത്? ആരുടെ പേരാണ് വിളിച്ചത്? നമ്മളെപ്പോഴും നമുക്ക് വയ്യാതാവുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളുടെ പേരല്ലേ വിളിച്ചു പറയുന്നത്. അതുപോലെ അജാമിളൻ മകന്റെ പേര് വിളിച്ച് കരയായിരുന്നു.
അപ്പൊ മകന്റെ പേരായ നാരായണ എന്ന് വിളിച്ചപ്പോൾ യമദൂതന്മാർ അവിടെ വന്നു. അപ്പൊ യമദൂതന്മാർ വന്നിട്ട് അവിടെ വന്നു കഴിഞ്ഞപ്പം ഉടനെ വിഷ്ണുദൂതന്മാരും അവിടെ എത്തി. അപ്പം അവർ തമ്മിലുള്ള തർക്കമായി. അപ്പൊ നാരായണ എന്ന പേര് കേട്ടപ്പോൾ വിഷ്ണുദൂതന്മാരും അവിടെ എത്തിയതാണ്. അങ്ങനെ യമദൂതന്മാരും വിഷ്ണുദൂതന്മാരും തർക്കത്തിൽ യമരാജൻ ഇടപെടേണ്ടി വന്നു. യമരാജൻ പറഞ്ഞു യമദൂതന്മാരോട്, ഭഗവാന്റെ പേര് കേട്ടപ്പോൾ തന്നെ നിങ്ങൾ അവിടെ നിന്ന് ഓടിപ്പോണ്ടതായിരുന്നു. അങ്ങനെ അജാമിളൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ബാക്കി ശിഷ്ടകാലം ഭഗവത് സേവനം ചെയ്ത് ജീവിക്കുകയും കഴിച്ചുകൂടി. നമ്മളൊക്കെ പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും പേര് എങ്ങനെയായിരുന്നു? കൂടുതലും കൃഷ്ണ ഭഗവാന്റെ പേരല്ലായിരുന്നു. അതിന്റെ ഉദ്ദേശം ഇതായിരുന്നു, നമ്മൾ അവസാനം പെട്ടെങ്കിലും നമ്മുടെ മക്കളുടെ പേരെങ്കിലും വിളിക്കുക എന്നുള്ളത്. പക്ഷെ നമുക്ക് ഈ ജ്ഞാനം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാമസങ്കീർത്തനം ചെയ്ത് ഭഗവാന്റെ പേരുകൾ കൂടുതലും വിളിക്കണം. പണ്ടൊക്കെ കുട്ടികൾക്ക് പേര് നമ്മൾ എങ്ങനെയായിരുന്നു? രാധാകൃഷ്ണൻ, ഗോപാലകൃഷ്ണൻ എന്നല്ലേ? അല്ലേ? എല്ലാത്തിനും കൃഷ്ണൻ എന്നുള്ള പേരും ഉണ്ടായിരുന്നു, നാരായണ എന്നൊക്കെയുള്ള. ഇന്നൊക്കെ അത് മാറി കിട്ടി. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം എല്ലാ പ്രശ്നങ്ങളിൽ നിന്നുള്ള മുക്തി എന്നാണ്. കൃഷ്ണരസായനം എന്ന് പറയുന്നത് എല്ലാ പ്രശ്നങ്ങൾക്കും നിന്നുള്ള മുക്തി എങ്ങനെയാണ്. എന്താണ് നമ്മുടെ പ്രശ്നങ്ങൾ? മനുഷ്യജന്മം എടുത്താൽ നമുക്ക് 2 തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉള്ളത്. അതിൽ ഒന്ന് പ്രൈമറി പ്രശ്നം, പിന്നെ മറ്റത് സെക്കൻഡറി. അത് പ്രൈമറി പ്രശ്നം എന്ന് വെച്ചാൽ ജന്മം, മൃത്യു, ജര, വ്യാധി എന്നിവയാണ്. ഇതാണ് മനുഷ്യന്റെ പ്രാഥമികവും സ്ഥിരവുമായ പ്രശ്നങ്ങൾ. സെക്കൻഡറി പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ ആഹാരം, ഉറക്കം, സ്വയം രക്ഷ, സന്താനോൽപാദനം. ഇതാണ് സെക്കൻഡറിയും ടെമ്പററിയുമായ പ്രശ്നങ്ങൾ. പക്ഷെ നമ്മൾ മനുഷ്യർ എന്താണ് ചെയ്തു കൂട്ടിയിരിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിന്റെ മായയുടെ പ്രഭാവത്തിൽ നമ്മൾ സെക്കൻഡറി പ്രോബ്ലം എന്നു വെച്ചാൽ ഉറക്കം, ആഹാരം, സ്വയം രക്ഷ, സന്താനോൽപാദനം, അതിന് പ്രാധാന്യം കൊടുത്ത് അതിനെ പ്രൈമറി പ്രോബ്ലമായി തരം തിരിച്ചു. അതാണ് ഇന്നത്തെ പ്രശ്നങ്ങൾ. ഈ പ്രശ്നമാണ് നമ്മൾ വലിയ പ്രശ്നമായിട്ട് നമ്മുടെ ജീവിതം കൊണ്ട് നയിക്കുന്നത്. പക്ഷെ നമ്മൾ മനുഷ്യർ എന്താണ് ഇതിനെ തരം തിരിച്ചു. നമ്മൾ സെക്കൻഡറി പ്രോബ്ലത്തിനെ പ്രൈമറി പ്രോബ്ലമായി തരം തിരിച്ചത് കൊണ്ടാണ് ഇന്നത്തെ എല്ലാ മനുഷ്യജന്മത്തിന്റെ മണ്ടത്തരം. സെക്കൻഡറിയും ടെമ്പററിയുമായ പ്രശ്നം നമ്മൾ മനുഷ്യർ പ്രാധാന്യം കൊടുത്ത് മൃഗങ്ങളെ പോലെ ജീവിച്ചു പോകുന്നത്. എന്തെന്നാൽ അവർക്കും ആഹാരം, ഉറക്കം, സ്വയം രക്ഷ, സന്താനോൽപാദനം എല്ലാം മൃഗങ്ങളും ചെയ്യുന്നില്ല. ഇല്ല, നമ്മളും കണ്ടിട്ടില്ല ചുറ്റുപാടിന്. അല്ലേ? ഹരേ കൃഷ്ണ. അതെ, നമ്മൾ അവരെ മൃഗങ്ങളൊക്കെ നമ്മുടെ ചുറ്റിനും പട്ടിയും പൂച്ചയൊക്കെ എത്ര പ്രസവിക്കുന്നു, അതിനെ സംരക്ഷിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ മനുഷ്യർ ഇതിനെ കൂടുതൽ പ്രാധാന്യം കൊടുത്തു. അവരതിനെന്ത് ചെയ്യുന്നു? അവര് സ്വയം അതിന് അഹോരാത്രം കഷ്ടപ്പെടുകയാണ്. നമ്മള് വർക്ക് ഈസ് വർഷിപ്പ് എന്നുള്ള ഒരു സിദ്ധാന്തമാണ് നമ്മളെ കണ്ടീഷൻഡ് ആയിരിക്കുന്നത്. വർക്ക് അല്ല, നമ്മളുടെ വർക്ക് വിത്ത് ഡിവോഷൻ, അതാണ് വർഷിപ്പ്. വർക്ക് വിത്ത് ഡിവോഷൻ എന്ന് പറഞ്ഞാൽ നമ്മള് കർമ്മ യോഗയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും നമ്മൾ ഭഗവാന്റെ പ്രസൻസിൽ അല്ലെങ്കിൽ ഭഗവാനെ ഓർത്തുകൊണ്ട് എല്ലാം ചെയ്യണം. അപ്പൊ നമ്മുടെ വർക്ക് ഈസ് വർഷിപ്പ് എന്നുള്ളതിന് വർക്ക് ഡിവോഷൻ ഈസ് വർഷിപ്പ് എന്ന തത്വത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ മനുഷ്യർ ഈ തത്വത്തിൽ കണ്ടീഷൻ ആയിരിക്കുക. അതുകൊണ്ട് നമ്മൾ സൗകര്യങ്ങൾ നേടാനായി ഉഗ്രകർമ്മങ്ങൾ ചെയ്തു കൂട്ടുന്നു. ഇപ്പം നമുക്കറിയാം, രാവിലെ ഇന്നത്തെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുക, രാവിലെ 6 മണിയെ തൊട്ട് കുട്ടികളാണെങ്കിലും അച്ഛനമ്മമാരാണെങ്കിലും അപ്പൂപ്പൻ മുത്തശ്ശന്മാരാണെങ്കിലും എല്ലാവരും രാവിലെ തൊട്ട് അഹോരാത്രം രാത്രി 12 മണി വരെ ഈ ഒരു സൗകര്യങ്ങൾക്ക് വേണ്ടി, എന്ന് വെച്ചാൽ നമ്മളുടെ സെക്കൻഡറി പ്രോബ്ലമായ എന്താ പറഞ്ഞ ഫുഡ് എന്ന് പറഞ്ഞാൽ ആഹാരം, നിദ്ര, സ്വയം രക്ഷ, സന്താനോൽപാദനം, ഇതിനു വേണ്ടിയാണ് നമ്മൾ ഫുൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഭക്തിക്ക് സമയമില്ല എന്ന് പരാതിപ്പെടുന്നു. എന്തുകൊണ്ട്? ഉഗ്രകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഈ ഉഗ്രകർമ്മങ്ങൾ ചെയ്യുന്നത്? ബേസിക് നീഡായ നമ്മുടെ ആഹാരം, സ്വയം രക്ഷ, ഉറക്കം, ഇതിനു വേണ്ടിയാണ് നമ്മൾ അഹോരാത്രം കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇപ്പൊ രാവിലെ ആണെങ്കിൽ രാവിലെ ജോലിക്ക് പോകും, രാത്രി 12 മണിയായാലും ജോലി കഴിയത്തില്ല. ഇന്നത്തെ കുട്ടികളുടെ ജനറേഷനിൽ നമ്മൾ കാണുന്നില്ല എന്ത് കഷ്ടപ്പാടാണ് ചെയ്യുന്നത്. അതൊക്കെ നമ്മുടെ ബേസിക് നീഡിന് വേണ്ടിയാണ്. അത് നമ്മൾ മാറ്റി നമ്മുടെ പ്രൈമറി പ്രോബ്ലമായ ജരാവ്യാധി, ജന്മം, മൃത്യു, ജരാവ്യാധിക്ക് വേണ്ടിയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇപ്പൊ നമുക്ക് ആഹാരത്തിനെ പറ്റി സംസാരിക്കാം. പണ്ടത്തെ കാലത്ത് നമ്മൾ എങ്ങനെയായിരുന്നു? പോഷക ഗുണമുള്ള ആഹാരങ്ങളായിരുന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
കൂടുതൽ അതിനുവേണ്ടി നമ്മൾ ഉഗ്രകർമ്മങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. വേഗം അധികം ചെലവുമില്ല, നല്ല പോഷകഗുണമുള്ള ആഹാരങ്ങളായിരുന്നു നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ കുട്ടികൾ കാണുന്നത് എന്താണ്? അവര് കൂടുതലും സമയവും കാശും എല്ലാം ആഹാരത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് നമ്മൾ ഉഗ്രകർമ്മം ചെയ്യേണ്ടി വരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് പുതിയ പുറത്തുള്ള ആഹാരങ്ങളെ ഇഷ്ടപ്പെടുന്നുള്ളൂ, ഇല്ലേ? പണ്ടൊക്കെ നമ്മൾ പുറത്തു പോയി കഴിഞ്ഞാൽ എന്തായിരുന്നു ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത്? കടലയും കപ്പലണ്ടി, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും കിട്ടില്ല. ഇന്നാണെങ്കിൽ വിഷം നിറഞ്ഞ ആഹാരങ്ങളാണ് എല്ലാം നമ്മൾ ഫുഡ് പാക്കറ്റിൽ നമ്മളെ കുട്ടികളെ കഴിപ്പിക്കുന്നത്. അത് നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണോ? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി, അതൊക്കെ അതെ, ഭയങ്കര കേടാണ്. അതെ, അതൊക്കെയാണ് നമ്മൾ മേടിച്ചു കൊടുക്കുന്നത്. ഈ മേടിച്ചു കൊടുക്കുന്നതിന് നമ്മൾ കാശ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ അച്ഛനമ്മമാരെ കിടന്ന് കഷ്ടപ്പെട്ട് ഉഗ്രകർമ്മങ്ങൾ ചെയ്ത് ഭക്തി എന്നുള്ള കാര്യം നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പൊ ആഹാരത്തിന് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ എന്താ പരാതിപ്പെടുന്നത്? നമുക്ക് ഭക്തിക്ക് സമയമില്ല എന്നല്ലേ? അല്ലേ? കൂടുതലും ഇപ്പൊ നമ്മൾ അമ്മ വീട്ടിലുണ്ടാക്കുന്ന ആഹാരമാണോ നല്ലത്, ഹോട്ടലിലെ ഫുഡാണോ നല്ലത്? അമ്മ എപ്പോഴും ഒരു ഭാവനയിലാണ്, എൻ്റെ വീട്ടിലെ എല്ലാ ആൾക്കാർക്കും നല്ല ആഹാരം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു ഭാവനയിൽ. എന്നാൽ പുറത്തുള്ള ഒരു ഹോട്ടൽ ജീവനക്കാരനോ, അവൻ ഉണ്ടാക്കുന്നത് അവനും ശമ്പളം കിട്ടണം, അല്ലെങ്കിൽ മുതലാളിയോടുള്ള ദേഷ്യം കാണും. ഇതൊക്കെയാണ് നമ്മളുടെ ആ എനർജി പോകുന്നത് ആ ഫുഡിൽ. അപ്പൊ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് ഇന്നത്തെ കുട്ടികൾ വളരുന്നത്. അപ്പൊ നമ്മൾ ഈ ആഹാരത്തിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്തിനു സമയമില്ല? ഭക്തിക്ക്, അല്ലേ? സമയം. അതെ, ഭക്തിക്കാണ് ഇല്ലാത്ത സമയം. ഓക്കെ, അടുത്തത് എന്താണ്? നിദ്ര. ഇപ്പൊ ഈ നിദ്രയ്ക്ക് വേണ്ടി നമ്മൾ എന്താ ചെയ്യണം? വിശ്രമത്തിനും നിദ്രയ്ക്കും വേണ്ടി നമ്മൾ ഇന്ന് വലിയ വലിയ വീട്ടില് ഫർണിച്ചർ കണ്ടാലും നമ്മൾ പണ്ടത്തെ ഫർണിച്ചർ ആണോ ഇന്നത്തെ വീടുകളിൽ? അല്ല. വലിയ വലിയ സോഫ, വലിയ വലിയ കട്ടുകൾ. ഈ സോഫയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എഴുന്നേക്കാൻ പോലും ഒരാളുടെ സഹായം വേണം. ഇന്നത്തെ സോഫ കണ്ടിട്ടില്ലേ? ഇല്ലേ? ഹരേ കൃഷ്ണ. അതെ അതെ മാതാജി, വലിയ വലിയ സോഫയാണ്, അതിന് എഴുന്നേക്കണമെങ്കിൽ നമുക്ക് ഒരാളുടെ സഹായം വേണം. അങ്ങനെയുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉഗ്രകർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. എന്നിട്ട് പരാതി എന്താ പറയണത്? ഭക്തിക്ക് സമയമില്ല. ഈ സൗകര്യങ്ങൾ നേടുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമുക്ക് ഉറക്കമില്ലായ്മയിൽ ചെന്നെത്തുന്നു. അതിന് മരുന്നായി നമ്മൾ പിന്നെ എന്ത് ചെയ്യുന്നു? സ്ലീപ്പിംഗ് പിൽസിന്റെ സഹായം തേടുന്നു. എന്നാൽ നമ്മളുടെ പൂർവികർ പോലും ഇല്ലാതെ സുഖമായിട്ട് ഉറങ്ങിയിരുന്നില്ലേ? അല്ലേ? അല്ലേ? ഹരേ കൃഷ്ണ. അതെ, നിലത്ത് പോലും കിടന്നാൽ ഉറങ്ങുമായിരുന്നു. അപ്പൊ ഇന്ന് അതല്ല. നമ്മൾ ഈ സൗകര്യങ്ങൾക്ക് വേണ്ടി ലോൺ എടുക്കുക, അത് പിന്നെ അതിന്റെ EMI അടയ്ക്കുക. അപ്പൊ പിന്നെ അത് EMI അടയ്ക്കാതെ പറ്റുമ്പോൾ അത് നമ്മൾ ഉറക്ക ഗുളികയിൽ ഇതാവുന്നു, അങ്ങനെ അസുഖങ്ങൾ വരുന്നു. അപ്പൊ ഇതിനെല്ലാം ഈ സൗകര്യങ്ങൾക്ക് വേണ്ടി, ഈ നിദ്രയ്ക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുമ്പോൾ, സൗകര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പരാതിപ്പെടുന്ന എന്താണ്? നമുക്ക് ഭക്തിക്ക് സമയമില്ല. പിന്നെ ഉള്ളത് സ്വയം രക്ഷയാണ്. ഇന്ന് മനുഷ്യർ സ്വയം രക്ഷയ്ക്ക് വേണ്ടി വലിയ വലിയ മതിൽക്കെട്ടുകൾ, മാളികകൾ ഇതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, അല്ലേ? എന്നിട്ട് നമ്മൾ അതിൽ ജീവിക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മളെല്ലാം സുരക്ഷിതരാണെന്നുള്ള മിഥ്യാഭാവനത്തിൽ കഴിഞ്ഞുകൂടുന്നു. എന്നാൽ നമ്മൾ കേരളീയർ നമ്മൾ അനുഭവിച്ചാണ്. 2018 നമ്മൾ അനുഭവിച്ചല്ലേ? ഒരു പ്രളയം വന്നു, അല്ലേ? അത് കഴിഞ്ഞ് ഒരു കൊറോണ വന്നു. എല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ അപ്പൊ നിസ്സഹായരായി നിൽക്കുമായിരുന്നു. അതുപോലെ കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ എന്തായിരുന്നു? ഈ സ്വയം രക്ഷ എന്ന മനുഷ്യർ വിചാരിക്കുന്ന മതിൽക്കെട്ടുകളും വലിയ വലിയ വീടുകളും എന്തെങ്കിലും ഒരു സഹായം ചെയ്തോ ഈ പ്രളയത്തിൽ? ഹരേ കൃഷ്ണ. ഈ പ്രളയം വന്നപ്പോ വലിയ വലിയ വീടുകളിലും അതെ, വീടില്ല, മതിലുകളില്ല, എല്ലാം വെള്ളത്തിൽ കിടക്കുന്നു. അങ്ങനെയൊക്കെ ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ നമ്മൾ എല്ലാവരും നിൽക്കുന്ന കണ്ടില്ലേ? ഈ സ്വയം രക്ഷയ്ക്ക് മനുഷ്യരുടെ കയ്യിലല്ല എന്ന് നമ്മൾ തെളിയിച്ചു, ഭഗവാൻ തെളിയിച്ചു, അല്ലേ? ഇതെല്ലാം നമ്മുടെ കയ്യിലല്ല, ഈ സ്വയം രക്ഷയൊക്കെ മനുഷ്യരുടെ കയ്യിലല്ല എന്ന് തെളിയിച്ചു. എന്നിട്ട് നമ്മൾ മൂഢരെ പോലെ ജീവിക്കുന്നു. ഈ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് മനുഷ്യർ കടം തീർക്കാൻ പറ്റാതെ ജീവൻ ഒടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്, ഇല്ലേ? ഇല്ല, എത്ര വീടുകളും നടക്കും, നമ്മൾ പേപ്പറിലൊക്കെ വായിക്കുന്നു. ഈ പ്രകൃതി ദുരിതവും കൊറോണ വൈറസും നമ്മുടെ ഈ വലിയ വീടും മതിൽക്കെട്ടും അത്യാധുനിക മരുന്നുണ്ടായിരുന്നു കോവിഡ് സമയത്ത്? ഹലോ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചോദ്യം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ മാതാജി? കേട്ടില്ല മാതാജി. മാതാജി.
ഹരേ കൃഷ്ണ. എവിടുന്ന് കേട്ടില്ല മാതാജി? നിദ്ര ചോദ്യം കേട്ടില്ലായിരുന്നു. ചോദ്യത്തിന് ഓക്കെ മുന്നേ ഓക്കെ കുറച്ച് ഓക്കെ നെറ്റ്വർക്ക്. മാതാജി. നമ്മള് ഈ നമ്മുടെ ഈ അധ്യാത്മികതയൊക്കെ കണ്ടുപിടുത്തം മോഡേൺ മെഡിസിൻസ് നമുക്ക് ഈ കൊറോണ ടൈമില് നമുക്ക് എന്തെങ്കിലും ഒരു ടൈപ്പ് ഹെൽപ്പ് കിട്ടിയോ? മോഡേൺ മെഡിസിനും കണ്ടുപിടുത്തം മനുഷ്യർ think, കണ്ടുപിടിച്ച കുറച്ച് നമ്മൾക്കൊരു ഇമ്മ്യൂണിറ്റി. കുറച്ച് കണ്ടുപിടിച്ചു. പക്ഷെ എന്നാലും നമ്മളുടെ മെയിൻ പ്രൊട്ടക്ഷൻ ഐസൊലേഷൻ മാത്രമായിരുന്നു അല്ലേ? അല്ലാതെ വേറെ മെഡിസിൻസ് പിന്നെയാണ് വാക്സിനേഷൻ കണ്ടുപിടിച്ചത്. പക്ഷെ ആ സമയത്ത് നമ്മൾ അനുഭവിച്ചത് ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിലിരിക്കുക എന്നുള്ളവരല്ല, മരുന്നില്ല എന്നുള്ളൊരു ഇതല്ലായിരുന്നില്ലേ? ഹരേ കൃഷ്ണ. അതെ അതെ. മാതാജി അതിപ്പോ നമ്മൾ ഇതെല്ലാം പിന്നെയും മറന്ന് നമ്മളെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, എന്തെങ്കിലും പറഞ്ഞോ മാതാജി? ഇല്ല, മാതാജി പറയുന്നത് ശരിയാണെന്ന് പറയുമായിരുന്നു. ഓക്കെ ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതെല്ലാം നമ്മൾ മറന്ന് പിന്നെയും നമ്മൾ മനുഷ്യർ ഭൗതിക തൃപ്തി തേടിയാണ് ഈ അലയുന്നത്. ഈ ഉഗ്രകർമ്മങ്ങൾ എല്ലാം ചെയ്യുന്നത് നമ്മൾ ഭൗതിക തൃപ്തിക്ക് വേണ്ടിയാണ്. പിന്നെ ഉള്ളത് സന്താന ഉൽപ്പത്തിയാണ്. കല്യാണം എന്ന് പറയുന്ന കൃഷ്ണാവബോധമുള്ള സന്താനങ്ങളെ സൃഷ്ടിക്കുക എന്നതാണ്. പക്ഷെ നമ്മൾ മൃഗങ്ങളെ പോലെ സന്താനങ്ങളെ നമ്മൾ മൃഗങ്ങളെ കാണുന്നില്ലേ? സന്താനങ്ങളെ പരിപാലിക്കുന്നത് കാണുന്നുണ്ട് അല്ലേ? അവരവരുടെ കുട്ടികളെ രക്ഷിക്കുന്നുണ്ട്, അവരെ സംരക്ഷിക്കുന്നുണ്ട്, ആഹാരം കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ മനുഷ്യരിൽ നമുക്കൊരു മനുഷ്യ ജന്മം കിട്ടിയ ഒരു കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടിയെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണാവബോധത്തിൽ പരിപാലിക്കുക എന്നതാണ്. മനുഷ്യന് അത് മാത്രമാണ് മനുഷ്യനും മൃഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അല്ലേ? ആണോ അല്ലയോ? ഹരേ കൃഷ്ണ. അതെ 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 മാതാജി. അപ്പൊ നമ്മള് കൃഷ്ണാവബോധം മാത്രമാണ് നമ്മളെ ഒരു മനുഷ്യനും ഒരു മൃഗവും തമ്മിലുള്ള വ്യത്യാസം കൊണ്ടുവരുന്നത്. എന്നാൽ ഇന്ന് കാണുന്നത് നമ്മൾ തിരിച്ചാണ്. സെക്സ് എന്നാൽ സന്താനോൽപത്തി എന്നാണ് ശരിക്കും പറഞ്ഞത്. പക്ഷെ അതിന്റെ പേരിൽ ഇന്ന് കൊച്ചുകുട്ടികൾ വരെയും പീഡിപ്പിക്കപ്പെടുന്നില്ലേ? ഇല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി തന്നെ മാതാജി. പിന്നെ നമ്മൾ ഈ പോൺ ഫിലിമുകൾ എല്ലാം തെറ്റായ ഫിലിംസ് ഒക്കെ കാണുന്ന കുട്ടികള്, അങ്ങനെ പല കുട്ടികളെല്ലാം വഴിതെറ്റി പോവുകയാണ്. അത് പല വിവാഹ ബന്ധങ്ങളെ വരെ തെറ്റിപ്പിരിക്കുന്നുണ്ട്. ഇപ്പൊ ഇതെല്ലാം നമ്മുടെ സെക്കൻഡറി പ്രോബ്ലത്തിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലേ? ഇതുകൊണ്ട് എത്രയും മനസ്സിലായില്ലേ? നമ്മളെല്ലാം കവർ ചെയ്തു. ആഹാരം, നിദ്ര, സ്വയം രക്ഷ, സന്താനോൽപത്തി. അപ്പൊ ഇതെല്ലാം നമ്മൾ ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണല്ലോ ഇത് ഏറ്റവും കൂടുതൽ പ്രോബ്ലം ആയിട്ട് നമ്മൾ മനുഷ്യർ കണ്ടുപിടിക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ഇതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെ മാതാജി. അപ്പോ ഈ സെക്കൻഡറിയും ഈ താൽക്കാലികവുമായ പ്രോബ്ലത്തെ നമ്മൾ പെർമനന്റ് പ്രോബ്ലമായിട്ട് തെറ്റിദ്ധരിച്ച് ജീവിതം സൗകര്യങ്ങൾക്കായി നെട്ടോട്ടം ഓടുകയാണ്. അപ്പോൾ നമ്മൾ ഭഗവാന്റെ സേവയ്ക്കുള്ള സമയം കണ്ടെത്തുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? മനുഷ്യജന്മം കിട്ടിയാൽ നമ്മൾ പ്രൈമറിയും പെർമനന്റുമായ പ്രശ്നമായ ജന്മം, മൃത്യു, ജര, വ്യാധി എന്നിവയ്ക്കാണ് ഉത്കണ്ഠപ്പെടേണ്ടത് അല്ലേ? ആണോ അല്ലയോ? ജന്മമില്ലാതിരിക്കണം, അതിനാണ് നമ്മൾ ഭഗവാനെ എപ്പോഴും പ്രാർത്ഥിക്കാനുള്ളത്. അതെ. അപ്പൊ ജന്മമില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ നാമസങ്കീർത്തനത്തില് നമ്മളുടെ രസായനത്തിൽ നമ്മൾ മുഴുങ്ങണം. അപ്പൊ ജന്മം എന്ന് പറഞ്ഞാൽ ഏത് യോനിയിലാണ് നമ്മൾ ജനിക്കുന്നതെന്ന് നമ്മളാണോ നിശ്ചയിക്കുന്നത്? ആണോ? അല്ലല്ലോ. നമ്മുടെ കർമ്മം അനുസരിച്ച് ഭഗവാൻ നമുക്ക് ഓരോ നീച യോനിയോ ഉയർന്ന യോനിയോ ഏത് വേണമോ തരും. അപ്പൊ ജന്മം നമ്മൾ ഇച്ഛിക്കുന്നതല്ല, അത് പ്രകൃതി നിയമത്തിൽ നടന്നു പോകുന്നതല്ലേ അല്ലേ? പ്രകൃതി നിയമമാണ്. ജന്മം എന്നാൽ പ്രകൃതി നിയമത്തിന്റെ ദാസനാണ്. നമുക്ക് മുകളിൽ ഒരു ശക്തിയാണ് ഇവയെല്ലാം നിയന്ത്രിക്കുന്നത്. അത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. ശങ്കരാചാര്യരുടെ പ്രസിദ്ധമായ വചനമുണ്ടല്ലോ, പുനരപി ജനനം, പുനരപി മരണം, പുനരപി ജനനി ജഠരേ ശയനം. ഇങ്ങനെ നമ്മളൊരു ഇത് കേട്ടിട്ടില്ലേ? പ്രാർത്ഥന കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? നമ്മൾ എത്രയോ ജന്മ മരണം കഴിഞ്ഞും പിന്നെയും അമ്മയുടെ ഗർഭപാത്രത്തിൽ പൂർണ്ണമായി വന്ന് പതിക്കുന്നു നമ്മൾ അല്ലേ? ജനനം ദുരിതപൂർണമാണ്. പക്ഷെ ഭൗതിക ലോകം ഈ ജനനത്തെ. ഒരു സംശയമുണ്ട്. പറയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ഇപ്പോ പറഞ്ഞില്ലേ നീച യോനി, നല്ല യോനി, അതെന്താ സംഭവം? നീച യോനി എന്ന് പറഞ്ഞാൽ നമ്മള് ഡെമണിക് ക്വാളിറ്റിയുള്ള യോനി, അല്ലെങ്കിൽ നമ്മൾക്കിപ്പോ പറയാം കൃമികളായിട്ടോ പുഴുക്കളായിട്ടോ, അങ്ങനെ പല യോനികളുണ്ടല്ലോ
നമുക്ക് നല്ല യോനി ദേവയോനി അല്ലെങ്കിൽ മനുഷ്യ യോനി അങ്ങനെ. യോനി ആസ് ഇൻ ലൈക്ക് രാശി Yeah, it's അങ്ങനെയാണോ? like, yeah. It depends on the birth we get, no? Whichever birth we are getting. Okay. അപ്പൊ അത് നമ്മൾ ഏത് ഇതിലാണ് ജനിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാം. അപ്പൊ ടൈം ആയിട്ട് എടുക്കാം അല്ലെ? ടൈം ഒരു ചക്രം അല്ലെങ്കിൽ യോനി എന്ന് പറയുന്ന ഒരു ടൈം. ഇറ്റ് ഈസ് ടൈം ആൻഡ് ഇതും നമുക്ക് എടുക്കാം. നമ്മൾ ഏത് ബർത്ത് ആണ് എടുക്കുന്നതെന്നുള്ളത് ടൈം ആൻഡ് ഇറ്റ് ഈസ് ഓൾസോ അവർ കർമ്മ ഓൾസോ. ടൈം ആൻഡ് കർമ്മ റിഫ്ലെക്ട്സ് അവർ നെക്സ്റ്റ് ബർത്ത്. എവിടെയാണ് നമ്മൾ ജനിക്കാൻ പോകുന്നത്, ഏത് നമ്മുടെ കുലം അല്ലേ മാതാജി ഉദ്ദേശിക്കുന്നത്? നമ്മുടെ യോനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യജന്മത്തിലാണോ മൃഗജന്മത്തിലാണോ പുഴുജന്മത്തിലാണോ എത്രയോ കോടി ജന്മങ്ങളില്ലേ, ഓരോരോ പ്രാണികളില്ലേ. അപ്പൊ ഏത് യോനിയിലെന്ന് പറഞ്ഞാൽ അതാണ് അതിന്റെ അർത്ഥം. മനസ്സിലായി. പക്ഷെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ചില സത്സംഗിലും അതിലൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ മനുഷ്യന് 7 ജന്മമാണ് എന്നുള്ളതാണ് പറയുന്നത്. 7 ജന്മം. ചിലര് പറയും ഇല്ല, നമ്മുടെ പാപം തിരിഞ്ഞെടുത്ത് വരെ എത്രയോ ജന്മം നമ്മൾക്ക് എടുക്കാൻ പറ്റും. അപ്പൊ ഇതിൽ ഏതാണ് കറക്റ്റ്? നമ്മള് ജന്മങ്ങൾ ഞാൻ അതിന് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള യോഗ്യത എനിക്കില്ല. പക്ഷെ എന്നാലും എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ പറയാണ്. നമ്മുടെ കർമ്മഫലങ്ങൾ നമ്മുടെ ഡെത്ത് ആയി കഴിഞ്ഞാൽ നമ്മൾ ക്യാരി ഓൺ ചെയ്യുന്നത് സട്ടിൽ ബോഡിയാണ്. അപ്പോൾ സട്ടിൽ ബോഡിയിൽ നമ്മളുടെ ഈഗോ, ഇന്റലിജൻസ്, മൈൻഡ് ഈ 3ആണ് ക്യാരി ചെയ്യുന്നത്. നമ്മുടെ ബോഡീനെ നമ്മൾ ഇവിടെ ഇട്ട് പോവുകയാണ് അല്ലേ? നമ്മുടെ ബോഡിയെ നമ്മൾ ഇവിടെ ഇട്ടിട്ട് പോവാണ്. നമ്മുടെ മൈൻഡ്, ഇന്റലിജൻസ് ആൻഡ് ഈഗോ. ഈ മൈൻഡ്, ഇന്റലിജൻസ് ആൻഡ് ഈഗോ നമ്മളുടെ പൂർവ്വജന്മത്തിലെ ഡിസയേഴ്സും ആഗ്രഹങ്ങളും എല്ലാം ക്യാരി ചെയ്യും. എല്ലാ ബേർഡനും ഒരു ചാക്കെങ്കിലും നമ്മൾ ക്യാരി ചെയ്യുന്നത്. നമ്മൾ പറയും നമ്മൾ വെറും കയ്യിൽ വന്നു വെറും കയ്യിൽ പോകും. അങ്ങനെയല്ല. നമ്മുടെ കൂടെ നമ്മളുടെ ബാഗേജായ നമ്മുടെ ഡിസയേഴ്സും ഇതെല്ലാം നമ്മുടെ ഇന്റലിജൻസ് ആൻഡ് മൈൻഡ് ഇസ് ഡിഫറെന്റ്. Yeah, intelligence and mind is different. Ego, intelligence and mind is carrying us forward to the next birth. Mataji, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല. Mind, intelligence and ego is carried forward to the next birth. ഇത്രയും അറിയാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യമാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വെൽക്കം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭൗതിക ലോകം ജന്മത്തെ ആഘോഷപൂർവ്വമായാണ് നമ്മളെ കാണിക്കുന്നത് അല്ലേ? ഇപ്പൊ നമ്മൾ ജനിക്കുന്നു, കുട്ടി ജനിക്കുന്നു, നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കുന്നു. പക്ഷെ ഗർഭസ്ഥ ശിശു അവന്റെ അവസ്ഥയിൽ എന്താണ്? അവൻ വയറ്റിൽ കിടക്കുന്നു, ഇരുണ്ട ഒരു ഇതില് കിടക്കുകയാണ്. അവൻ ആ അവസ്ഥയിൽ കൈകൂപ്പി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാനെ, എന്നെ ഈ സംസാര സാഗരത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. സംസാര സാഗരം എന്ന് പറഞ്ഞാൽ എന്താണ്? പുനരഭിജനനം, പുനരഭിമരണം. അപ്പൊ ഈ പുനരഭി ജനനവും പുനരഭി മരണം എനിക്ക് വേണ്ടാന്ന് ഭഗവാനോട് ആ ഭ്രൂണം കൈ കൂപ്പി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഈ അവസ്ഥയിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് എനിക്ക് ഈ ജന്മം വേണ്ട. പക്ഷെ നമ്മുടെ ഗർഭപാത്രത്തിൽ നമ്മളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭഗവാനെ മറക്കുന്നു. ഇതിനാണ് നമ്മൾ പറയുന്നത് ശ്മശാന വൈരാഗ്യം എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഒരു കുട്ടി ജനിക്കുന്നു. കുട്ടി ഒരു 5-6 മാസം നമ്മളിപ്പോ പറയും ചോറൂണ് വരെ നമ്മുടെ അമ്മയും അച്ഛനെയൊക്കെ നോക്കി ചിരിക്കും, എല്ലാവരെയും നോക്കി ചിരിക്കും. പക്ഷെ ഒരു ചോറൂണ് കഴിയുമ്പോഴേക്കും കുട്ടി എന്താവും? എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ കളിപ്പാട്ടം എന്നൊക്കെയുള്ള വീണ്ടും വിചാരം വരുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവരും ശ്രദ്ധിച്ചു കാണുമല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെ. അപ്പൊ നമ്മൾ ആ സമയം വരെയാണ് നമുക്ക് ഭഗവാൻ. അപ്പൊ നമ്മൾ പറയും കുട്ടികളിൽ ഭഗവാൻ ഉണ്ടെന്നൊക്കെ പറയും അല്ലേ? കുട്ടി ചിരിക്കുമ്പോഴും ഉറക്കത്തിൽ ചിരിക്കുമ്പോൾ നമ്മൾ കുട്ടി ഭഗവാനാണ് ചിരിക്കുന്നത് പറയും. അപ്പൊ ഇത് കഴിയുമ്പോഴാണ് നമ്മൾ അതുവരെ ഭഗവാൻ കൂടെ ഉണ്ട്. പക്ഷെ അത് നമ്മൾ മറക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ അങ്ങ് മറന്നുപോകും, ഭഗവാനെയും മറന്നുപോകും. പിന്നെ നമ്മളൊരു സെൽഫിഷ് മോട്ടീവിലാണ് ജീവിതം കൊണ്ടുപോകുന്നത് അല്ലേ? അപ്പം നമ്മൾ അത് മറന്നു പോകുന്ന അത് ആ ഒരു മറവിയിലോട്ട് നമ്മൾ യാത്ര ചെയ്യുകയാണ്. അതും ഭഗവാനാണ് അതിനുള്ള പറയത്തില്ലേ, കൃഷ്ണൻ പറയുന്നുണ്ട് അർജുനനോട്, മറവി ഞാനാണെന്നുള്ളത്. അപ്പൊ നമ്മൾ മറന്നു പോവാണ്. ഈവൻ കപില മുനി അമ്മയോട് പറയുന്നുണ്ട് ഭാഗവതത്തിൽ 3:31-7 പറയുന്നുണ്ട്, കതി തീക്ഷ്ണോസ്ന ലവണ രുക്ഷാസൽ അംബീർ ഉൽബാനൈ മാതൂർ ഭുക്തിർ
പൃഷ്ട സർവാഗനോതിത വേദന. എന്ന കപിലമുനി അമ്മയായ ദേവഹൂതിയോട് പറയുന്നത് 10 മാസം കയ്യും കാലും മടക്കി ഗർഭപാത്രത്തിൽ എന്ന തടവറയിൽ കഴിഞ്ഞു പോകുന്നതാണ് ഒരു മനുഷ്യജന്മം. പക്ഷെ നമ്മൾ പുറത്തു വന്നു കഴിഞ്ഞാൽ എന്താവുന്നു? ഈ ഇരുട്ടുമുറിയെ നമ്മൾ മറക്കുന്നു. ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ കഴിഞ്ഞുകൂടുന്നത് നമ്മുടെ സങ്കല്പത്തിനും കഷ്ടമാണ്, അതീതമാണ്. പക്ഷെ നമ്മൾ അതിനെ ഒരു സന്തോഷമായിട്ട് കൊണ്ടുനാടുന്നു. അങ്ങനെ 10 മാസം കഴിഞ്ഞുകൂടാൻ വളരെ പ്രയാസമാണ് ഒരു കുട്ടിക്ക്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, 2 കൈയും മടക്കി 2 കാലും മടക്കി ഒരു ഇരുട്ട് മുറിയില് അമ്മയുടെ എല്ലാ എന്താ പറയാ, അമ്മ കഴിക്കുന്ന ആഹാരം എരിവാണെങ്കിൽ കുട്ടിക്ക് വേദനിക്കും. പിന്നെ പുഴുക്കളുടെ കടി, ഓരോ രസങ്ങൾ നമ്മൾ കഴിക്കുന്നതൊക്കെ കുട്ടിക്ക് ദേഹത്തിന് ഉപദ്രവം വരുന്നുണ്ട്, കഷ്ടം വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് അറിയുന്നില്ല. നമ്മളൊരു പുഴു കടിക്കുമ്പോൾ അതൊരു നമ്മുടെ അമ്മയുടെ വയറ്റിലിരിക്കുന്ന ഒരു എന്താ പറയുക, ലവണങ്ങളും ഗ്യാസും എല്ലാം കുട്ടി സഹിക്കുന്നില്ലേ? നമ്മൾ അറിയുന്നുണ്ട് ഇതെല്ലാം. ഹരേ കൃഷ്ണ. അറിയുന്നില്ല മാതാജി. അതെ, നമ്മൾ ഇതൊന്നും അറിയുന്നില്ല. പക്ഷെ ഈ കുട്ടിക്ക് വേറെ ഒരു രക്ഷയില്ല. കുട്ടി നിർബന്ധനാകുന്ന അവന്റെ അവബോധം അവിടെ വളരാത്തത് കൊണ്ട് അവൻ അവിടെ മായയുടെ പ്രഭാവത്തിൽ കുട്ടി എല്ലാം സഹിച്ച് കഴിയുകയാണ് ചെയ്യുന്നത്, അല്ലേ? നമ്മള് അപ്പം ഒരു പുഴു കടിക്കുമ്പോഴൊക്കെ കുട്ടി കിടന്ന് പെടയും. അപ്പൊ കൈയും കാലും ഇട്ട് അപ്പൊ നമ്മൾ അതിനെ സന്തോഷമായിട്ട് ആഘോഷിക്കുന്നു. പക്ഷെ കുട്ടി അവിടെ വേദനിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അറിയുന്നില്ല. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, നമ്മൾ മറന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? സർവസ്യ ചഹം ഹൃദി സന്നിവിഷ്ടോ മതാസ്മൃതി ജാനം അപോഹനം ച വേദസ്യ സർവേർഹാം ഏവ വേദ്യോ വേദാന്തകൃത് വേദവിദ്യേവ ചഹം. ഭഗവാൻ പറയുന്നത്, എല്ലാവരുടെ ഹൃദയത്തിൽ ഞാൻ വസിക്കുന്നുണ്ട്. എന്നിലൂടെ ഓർമ്മയും ജ്ഞാനവും മറവിയും എല്ലാം എന്നിലൂടെയാണ് വരുന്നത്. നമ്മൾ എത്രയോ ജന്മമായി മരണം കടന്നു വന്നിട്ടുണ്ട്, എന്നാൽ അതൊന്നും നമുക്ക് ഓർമ്മയില്ല. ഭഗവാൻ കൃപയുണ്ടായാൽ ജ്ഞാനത്തിലൂടെ അത് ഭഗവാൻ കാണിച്ചു തരും. നമുക്ക് ഭഗവാന്റെ കൃപ ഉണ്ടാവണം, അപ്പൊ നമുക്ക് ഇതെല്ലാം ഓർമ്മ വരും. അത് കപിലമുനിക്ക് ഓർമ്മ വന്നതുകൊണ്ടാണ് കപിലമുനി അമ്മയോട് പറയുന്നത് ഞാനും ഇങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പം ഇതൊക്കെ നമ്മൾ ഭഗവാന്റെ കൃഷ്ണനാമത്തിൽ കൂടെ, നമുക്ക് സങ്കീർത്തനത്തിൽ കൂടെ നമുക്ക് രസായനം കുടിച്ച് ഭഗവാന്റെ ഭഗവത് പ്രീതി നേടാൻ നമ്മൾ കഴിയണം. അപ്പൊ നമ്മൾക്ക് ജ്ഞാനമുണ്ടാവും, അതിൽ കൂടെ ഭഗവാൻ നമുക്ക് ഇതെല്ലാം കാണിച്ചു തരും. അടുത്തത് ജന്മം കഴിഞ്ഞാൽ പിന്നെ എന്താണ്? അതായത് മരണം. അർജുനൻ അവിടെ യുദ്ധഭൂമിയിൽ സ്വന്തം ബന്ധുമിത്രാദികളുടെയും ഗുരുജനങ്ങളുടെയും യുദ്ധം ചെയ്യേണ്ട അവസ്ഥയിൽ അർജുൻ ഭയങ്കര ദുഃഖിച്ചിരുന്നു, അല്ലേ? എല്ലാവർക്കും അറിയാലോ, അല്ലേ? ഹരേ കൃഷ്ണ. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ അതാണല്ലോ നമ്മൾ പഠിച്ചിരിക്കുന്നത്, അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അതെ, അർജുനൻ അവിടെ യുദ്ധഭൂമിയില് ബന്ധുമിത്രാദികളുടെയും ഗുരുജനങ്ങളുടെയും കൂടെ യുദ്ധം ചെയ്യേണ്ട കഷ്ടാവസ്ഥയിൽ ദുഃഖിച്ചിരുന്നപ്പോൾ കൃഷ്ണ ഭഗവാൻ ഗീതയുടെ പറയുന്നത് എന്താ? ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജനമാം നൃത്യം ച തസ്മാത് അപാരിഹർഹേ കൃതേ നാത്വം സൂചിതം ഹർഹസി. ഭഗവാൻ പറയുന്നത്, ജനിച്ചവന് മരണം നിശ്ചയമാത്രം, നമ്മൾ പക്ഷെ അത് ഓർക്കുന്നില്ല. മരിച്ചവന് ജന്മവും, അതിനാൽ അതിന്റെ അനിവാര്യമായ കർത്തവ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നിർവഹിക്കുന്നത് കൊണ്ട് മാത്രം ബന്ധുജനങ്ങളുടെ മരണം തടയാൻ നമുക്ക് കഴിയോ? ഇല്ല. അർജുനനോട് എന്താ പറയണത്? ഇത് അനിവാര്യമാണ്. ജനനം പോലെ തന്നെ മരണവും അനിവാര്യമാണ്. പക്ഷെ അർജുനൻ കർത്തവ്യം ചെയ്തില്ലെങ്കിൽ, നിർവഹിക്കാത്തത് കൊണ്ട് എന്താവും? ബന്ധുജനങ്ങളുടെ മരണം തടയാൻ പറ്റുമോ? ഇല്ല. ഭഗവാൻ നിശ്ചയിച്ചത്. പക്ഷെ ഭഗവാൻ ആരിലൂടെ അത് ചെയ്യാൻ ബന്ധസ്ഥനായിട്ടിരിക്കുന്നത്? അർജുനനോടെ. അതുകൊണ്ട് അർജുനോട് എന്താ പറയണത്? യുദ്ധം ചെയ്യൂ, അല്ലേ? നമുക്ക് മരണം തടയാൻ പറ്റത്തില്ല. ഹരേ കൃഷ്ണ, അല്ലേ? ഹരേ കൃഷ്ണ. അതെ അതെ മാതാജി. എന്നാൽ തെറ്റായ കർമ്മം തിരഞ്ഞെടുക്കുന്നതുകൊണ്ട് നമ്മൾ തരം താഴ്ന്നു പോവുകയും ചെയ്യും. കൃഷ്ണൻ എന്താ അർജുനോട് പറയണത്? നമ്മൾ തെറ്റായ ഇത് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് താഴ്ന്നു പോവുകയും ചെയ്യും. ജീവിതത്തിൽ നാം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അനുസരിച്ച് ജന്മം എടുക്കേണ്ടി വരും. നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ ജന്മത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ മരണത്തുകൂടെ നമ്മൾ ക്യാരി ചെയ്യുന്ന എന്താണ്? മൈൻഡ്, ഇന്റലിജൻസ് ആൻഡ് ഈഗോ. ഈ രണ്ടും എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കർമ്മങ്ങളാണ് നമ്മൾ ക്യാരി ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് അടുത്ത ജന്മം കിട്ടേണ്ടി വരും. ആ കർമ്മങ്ങളുടെ കാലാവധി കഴിയുമ്പോൾ അടുത്ത ജന്മം നമുക്ക് എടുക്കാൻ വേണ്ടി മരിക്കുകയും ചെയ്യണം.
അല്ലേ? അത് ആ കർമ്മങ്ങൾ കഴിയുമ്പോൾ നമുക്ക് അടുത്ത ജന്മം എടുക്കേണ്ടി വരും. മരിക്കുകയും ചെയ്യും, അത് കഴിഞ്ഞിട്ട് ജന്മം എടുക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, നമ്മള് നാമം ജപിച്ച് ഭഗവാന്റെ അടുത്ത് പോയാ പിന്നെ ജനിക്കേണ്ടി വരൂലല്ലോ മാതാജി. ഇല്ല മാതാജി, അത് വരുന്നത് അങ്ങനെ അതിലോട്ടാണ് വരുന്നത് നമ്മള് സംസാരം കഴിഞ്ഞിട്ട്, കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ എത്ര പ്രാർത്ഥിക്കുന്നു അങ്ങനെ നമ്മൾ ആ ഗോലോകത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ജന്മം കിട്ടത്തില്ല. ഹരേ കൃഷ്ണ. അതിനു വേണ്ടിയാണ് നമ്മൾ ചാൻറ്റിങ് ചെയ്യാന്നുള്ളത് പറയുന്നത്. ജനന മരണം ഒരു ഡ്രാമയാണ്, അല്ലേ? നമ്മൾ ഭഗവാന്റെ ഗോലോകത്തിൽ എത്തിയാൽ നമുക്ക് ഇതൊക്കെ കാണാൻ കഴിയും. നമുക്ക് ഭഗവാൻ അവിടെ, നമ്മൾ ആ ഗോലോകത്ത് എത്തിക്കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ കാണിച്ചു തരും എങ്ങനെയാണ് ഈ ജന്മവും മൃത്യുവും ഒക്കെ നടക്കുന്നത്. ഭഗവാന്റെ സങ്കീർത്തനത്തിൽ മനുഷ്യ ജന്മം കഴിച്ചു കൂട്ടിയാൽ നമ്മൾ തീർച്ചയായും മരണം നമ്മളെ പിന്തുടരുന്ന എന്ന് അപ്പോൾ നമ്മൾക്ക് അറിയാൻ പറ്റും. നമ്മൾ നാമസങ്കീർത്തനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ വരും ഈ മരണം എനിക്കും വരുന്നുണ്ടെന്നുള്ളത്. പക്ഷെ നമ്മൾ അത് ഭഗവാനുമായിട്ട് അടുത്തു കഴിഞ്ഞാൽ, നാമസങ്കീർത്തനം ചെയ്ത് ഭഗവാനുമായിട്ട് അടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ എവിടെ കൊണ്ടുപോകും? ഗോലോകത്ത് കൊണ്ടുപോകും. അപ്പോൾ അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ജീവിതം കർമ്മത്തിനല്ല, കർമ്മയോഗത്തിലൂടെ എന്നാണ് ഭഗവാൻ നമ്മളോട് ഭഗവാന്റെ സേവനത്തോടു കൂടി നമുക്ക് അടുത്ത ബാക്കി ആയുസ് കൂട്ടി കഴിയണം. അങ്ങനെ നമ്മുടെ കർമ്മങ്ങൾ ചെയ്തു തീർക്കുക. മരണം നമ്മുടെ ചുറ്റുപാടിന് എപ്പോഴും ഉണ്ട്, നമ്മുടെ ചുറ്റുപാടിന് എപ്പോഴും ഉണ്ട്, ഇല്ലേ? നമ്മൾ കാണുന്നുണ്ട് 4 ചുറ്റും നമ്മൾ മരണം നടക്കുന്നത്. അപ്പം നമ്മൾ ഈ തത്വചിന്തകൾ ഒന്നും ഇതെല്ലാം പറയും. നമ്മൾ ആരുടെങ്കിലും ഒരു മരണ വീട്ടിലൊക്കെ നമ്മൾ വലിയ തത്വചിന്തകൾ പറയും. പക്ഷെ നമ്മൾ വീട്ടിൽ വന്ന് കുളി കഴിയുമ്പോൾ ഇതെല്ലാം മറന്നു പോകും, അല്ലേ? നമ്മൾ ഗോലോകത്തിൽ എത്താൻ നാമസങ്കീർത്തനം ചെയ്ത് കഴിഞ്ഞാലോ. പക്ഷെ നമ്മളത് വീട്ടിൽ വന്ന് മരണം കഴിഞ്ഞിട്ട് നമ്മൾ മരണം കാണുമ്പോൾ വിചാരിക്കും അയ്യോ ഭഗവാന്റെ പേര് പറയണേ, നാമസങ്കീർത്തനം ചെയ്യണേ. പക്ഷെ വീട്ടിൽ വന്ന് നമ്മൾ കുളി കഴിയുമ്പോൾ എന്താവും? ഇതെല്ലാം മറന്നു പോകും. നമ്മൾ ഒരിക്കലും മരണത്തിൽ ദുഃഖിക്കരുത്. ജനനം പോലെ സത്യമാണ് മരണം. കൃഷ്ണൻ പറയുന്ന അർജുനനോട് ഈ സത്യത്തിന് നീ തിരിച്ചറിയണം. സ്നേഹം അഭിനയിക്കാൻ പോലും ഇന്ന് ലോകത്ത് ആരുമില്ല. ഒരു പ്രതീക്ഷയുമില്ലാതെ ആരും നമ്മളെ സ്നേഹിക്കില്ല. ഇതെല്ലാം കണ്ടിട്ട് മനുഷ്യബുദ്ധി ഉദിക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്താണ് ശ്രമിക്കേണ്ടത്? ഭഗവാനെ എങ്ങനെ തൃപ്തിപ്പെടുത്തണം എന്നാണ്. നമ്മൾ ഇതെല്ലാം ചുറ്റുപാടിനും കാണുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ എന്താണ് ഇത് ചെയ്യേണ്ടത്? ഡിസിഷൻ എടുക്കേണ്ടത് ഭഗവാനെ എങ്ങനെ തൃപ്തിപ്പെടുത്താം എന്നാണ്. അല്ലാതെ ഭഗവാൻ എന്നെ എങ്ങനെ തൃപ്തിപ്പെടുത്തും എന്നല്ല. നമ്മളെല്ലാം അമ്പലത്തിൽ പോയിട്ട് ഭഗവാനെ എനിക്ക് അത് തരണേ, ഇത് തരണേ എന്നൊക്കെ അല്ലേ പറയണത്. പക്ഷെ അങ്ങനെയല്ല. ഭഗവാനോട് നമ്മൾ എന്താ പറയണത്? നമ്മൾ ഭഗവാനെ എങ്ങനെ അപ്പൊ ഭഗവാനെ നമ്മൾക്ക് എങ്ങനെ തൃപ്തിപ്പെടുത്താം? നാമസങ്കീർത്തനത്തോടെ, അല്ലേ? ഹരേ കൃഷ്ണ. നാമസങ്കീർത്തനം ചെയ്ത് നമുക്ക് ഭഗവാനെ തൃപ്തിപ്പെടുത്താം. അല്ലാതെ നമ്മൾ ഭഗവാനെ എങ്ങനെ തൃപ്തിപ്പെടുത്താം എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഹരേ കൃഷ്ണ. നമ്മൾ കൃഷ്ണരസായനം എന്ന അമൃത് കുടിച്ച് നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുക. അല്ലെങ്കിൽ മരണം എത്തുന്നതോടെ ഭക്തിയുടെ ബാങ്ക് ബാലൻസ് ഇല്ലാണ്ട് നമ്മളെല്ലാം കടന്നു പോകും. കയ്യിൽ പൊടിയും തട്ടി പോകേണ്ടി വരും നമ്മൾ. അപ്പൊ പിന്നെ നമുക്ക് പിന്നെയും ജനനമോ ഉണ്ടാവും. അപ്പൊ ഭൂമിയിലല്ല ശാശ്വതമായ ആനന്ദം സമാധാനം ഭഗവാന്റെ ധാമത്തിലാണ്. ഭഗവാന്റെ ധാമം എവിടെയാണ്? ഹരേ കൃഷ്ണ. ഗോലോക വൃന്ദാവനം ധാമല്ലേ മാതാജി? അതെ, ഗോലോക വൃന്ദാവനം. അപ്പൊ അവിടെ നമുക്ക് എത്തണം എന്നുള്ള ഒരു ഇതില് നമ്മൾ എല്ലാവരും നാമസങ്കീർത്തനത്തിൽ കഴിഞ്ഞുകൂടുക. നമ്മുടെ അടുത്ത ജന്മ മൃത്യു കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇതെന്താണ്? ജര എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മുടി നരയ്ക്കുന്നത് ജര, അല്ലേ? ഈ നമ്മുടെ ഈ ശരീരത്തിന് എത്ര ഘടകങ്ങൾ? ആർക്കും നരയ്ക്കൂല മാതാജി. ഹരേ കൃഷ്ണ പറയൂ. ഇപ്പൊ ആർക്കും നരയ്ക്കൂല. ഹരേ കൃഷ്ണ മാതാജി. ഒരു ഡൗട്ട് ഉണ്ട്, പറയൂ. സോറി, ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്യുന്നതിന്. പ്രാർത്ഥിക്കുന്ന രീതികളെ കുറിച്ച് നമ്മൾ പറഞ്ഞു ഇപ്പൊ. അപ്പൊ എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു രീതി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് ഇറ്റ്സ് ജസ്റ്റ് ചാന്റിങ്. ഐ മീൻ ലൈക്ക് ഇപ്പോ വാട്ട് ഐ ഡു ബേസിക്കലി, ഞാനിപ്പോ അമ്പലത്തിൽ പോയാല് എനിക്ക് എന്നെ വളർത്തിയ രീതിയോ അല്ലെങ്കിൽ പറഞ്ഞു തന്ന രീതിയോടെ വ്യത്യാസമായിരിക്കാം. ഞാൻ അവിടെ പോയി ഞങ്ങൾ കൊച്ചിലെ മാതാജി പറഞ്ഞു തന്ന പോലെ ഒന്നും ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡോണ്ട് ഇന്റർഫിയർ വിത്ത് ഗോഡ്സ് പ്ലാൻ. ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്.
പക്ഷേ വാട്ട് ഹാസ് ബീൻ ടോൾഡ് ടു us is to strike a conversation with God. അതായത് Yes. നമ്മള് അപ്പോ ഇറ്റ്സ് ലൈക്ക് ഐ ടോക്ക് ടു ഹിം. ഇന്ന് ഇത് Yeah. നടന്നു, ഞാൻ അതെ. കറങ്ങിയിട്ട് വന്നു. ഇറ്റ്സ് ദാറ്റ് കറങ്ങിയിട്ട് വന്നു. Yeah. വൈ യു നോട്ട് ലാഫിങ് അറ്റ് മീ? വൈ ഇസ് ദർ എ പ്രോബ്ലം? ഐ എം നോട്ട് കീപ്പിംഗ് വെൽ. സോ അതാണ് അത് വേണ്ടത്. ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള രീതി. ആൻഡ് ദെൻ പ്രോബബ്ലി സമയം ഉണ്ടെങ്കിൽ, സമയമല്ല, ഐ മേക്ക് ഇറ്റ് ഷുവർ 100 ടൈംസ് അത് നാമം ജപിച്ചിട്ട് വരിക എന്നുള്ളത്. 100 മേ ബി അത് പറഞ്ഞു തന്ന രീതി ആയിരിക്കാം. സോ ഐ സ്റ്റിൽ കണ്ടിന്യൂ വിത്ത് ദാറ്റ്. അത് പക്ഷേ നല്ല പക്ഷെ എവറി ഡേ മാതാജി പറഞ്ഞതുപോലെ എവറി ഡേ ചിലപ്പം പറ്റില്ല. എവറി ഡേ ഐ എൻഷോർക്ക് രാവിലെ അഗർബത്തി that should be 2 minutes ചെയ്തിട്ട് പോവാ. പക്ഷെ എത്ര സിൻസിയർ ആയിട്ടാണ് അത് ഞാൻ ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് അറിയില്ല മാതാജി. ബിക്കോസ് ഇറ്റ്സ് എ റൂട്ടീൻ. ഐ ഹാവ് ടു ഡു ഇറ്റ്. ഐ എം ഡൂയിങ് ഇറ്റ്. അപ്പൊ മാതാജി ഇപ്പൊ പറഞ്ഞല്ലോ ഭഗവാനുമായിട്ട് സംസാരിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ നമ്മൾ നാമസങ്കീർത്തനം ചെയ്യുന്നതോടുകൂടി നമ്മൾ എന്നും എല്ലാ കർത്തവ്യം ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാനുമായിട്ട് സംസാരിക്കണം. മാതാജി ചെയ്യുന്ന നല്ലൊരു ഇതാണ്. അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമല്ല മാതാജി, നമ്മുടെ എല്ലാ വീട്ടിലെ കാര്യങ്ങളും, നമ്മുടെ വീട്ടിലെ ഓഫീസിലെ കാര്യങ്ങളും, എവിടെ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ എന്നും ഭഗവാനുമായിട്ട് സംസാരിക്കുന്ന ഒരു മാതാജി നെറ്റ്വർക്ക് കട്ടായി തോന്നുന്നു. അതെ, കട്ടായി. നെറ്റ്വർക്ക് കട്ടായി. ഐ ഗസ് ലീവ് ചെയ്തിട്ട് ജോയിൻ ചെയ്യണോ? ആയിരിക്കും കട്ടായത്. നോക്കാം, ഒരു 2 മിനിറ്റ് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ലീവ് ചെയ്തിട്ട് റീജോയിൻ ചെയ്താൽ വരും. അത് നോക്കാം മാതാജി, 2 മിനിറ്റ് നോക്കാം.